നമസ്കാരം. ദൂരദർശൻ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയിൽ സൌജന്യ വിത്ത് വിതരണം. വാണിജ്യാടിസ്ഥാനത്തിലെ വാഴക്കൃഷിക്ക് ആനുകൂല്യം. കാർഷിക വാർത്തകൾ വിശദമായി. കൃഷിവകുപ്പ് നടപ്പാക്കുന്ന സമഗ്ര പച്ചക്കറി വികസന പദ്ധതി പ്രകാരം സൌജന്യ പച്ചക്കറി വിത്ത് കിറ്റ് വിതരണം നടത്തുന്നു. കേരളത്തിലെ മണ്ണിന് അനുയോജ്യമായ 6 ഇനം പച്ചക്കറി ഇനങ്ങളടങ്ങുന്ന വിത്ത് കിറ്റാണ് വിതരണം ചെയ്യുന്നത്. സ്കൂൾ കുട്ടികളിലൂടെ വീട്ടുവളപ്പില് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും വീട്ടമ്മമാർക്കും വിത്ത് കിറ്റ് നൽകുന്നുണ്ട്. കൂടാതെ എൻജിഒകൾക്കും വിത്ത് പാക്കറ്റുകൾക്ക് കൃഷിഭവനുകളെ സമീപിക്കാവുന്നതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തി കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ ഈ മാസം വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നു. ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ്, കൂൺ വിത്തുൽപാദനം, കൂൺ കൃഷി, ജൈവ പച്ചക്കറി കൃഷിയും ജൈവവള ഉത്പാദനവും എന്നിവയാണ് പരിശീലന വിഷയങ്ങൾ. വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9645420575. മണ്ണുത്തി കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ ജൈവിക കീടനിയന്ത്രണത്തിനുള്ള സ്യൂഡമോണസ്, വെർട്ടിസീലിയം, ബ്യുവേറിയ, മെറ്റാറൈസിയം, ട്രൈക്കോഡെർമ എന്നീ ജീവാണു കൾച്ചറുകളുടെ ചെറിയ പാക്കറ്റുകളും ജൈവ കീടനാശിനിയായ വേപ്പിൻകുരുവും പച്ചക്കറി വിളകൾക്കുള്ള ഫിറമോൺ കെണികളും വിൽപ്പനയ്ക്ക് തയ്യാറാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ 0487237773. 2016-2017 വർഷത്തെ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം അരുവിക്കര ഗ്രാമപഞ്ചായത്ത് കർഷകരെ ആദരിക്കുന്നതിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നു. അവസാന തീയതി ഓഗസ്റ്റ് 5. അപേക്ഷകർ കൃഷിയുടെ വിശദ വിവരങ്ങൾ, സ്ഥല വിസ്തൃതി, കരമടച്ച രസീത്, റേഷൻ കാർഡ് കോപ്പി എന്നിവ നൽകേണ്ടതും ഫോൺ നമ്പർ, കൃഷിസ്ഥലത്തേക്കുള്ള വഴി എന്നിവ ഉൾക്കൊള്ളിക്കേണ്ടതുമാണ്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം വാണിജ്യാടിസ്ഥാനത്തിൽ വാഴക്കൃഷി നടത്തുന്ന കർഷകർക്ക് ആനുകൂല്യം നൽകുന്നു. ഒരു ഹെക്ടറിന് 26,250 രൂപയാണ് ധനസഹായം. വാഴക്കൃഷി ചെയ്യുന്ന കർഷകർ ആനുകൂല്യത്തിനായി ബന്ധപ്പെട്ട കൃഷിഭവനുകളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. തെങ്ങിന്റെ കൂമ്പ് ചീയൽ രോഗം വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. കൂമ്പ് ചീഞ്ഞ് മണ്ടമറിയുന്നതാണ് രോഗലക്ഷണം. പ്രാരംഭത്തിൽ കൂമ്പോലകൾ മഞ്ഞളിച്ചു തുടങ്ങും. ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ അവ വെട്ടിമാറ്റി മണ്ടയുടെ അഴുകിയ ഭാഗം ചെത്തി വൃത്തിയാക്കി ബോഡക്കുഴമ്പ് തേച്ച് വായ് വിസ്താരമുള്ള ചട്ടികൊണ്ട് കൂമ്പോല മൂടിവെച്ചാൽ രോഗം ഫലപ്രദമായി തടയാം. കഴക്കൂട്ടം വെട്ട് റോഡിൽ പ്രവർത്തിക്കുന്ന ബയോടെക്നോളജി മോഡൽ ഫ്ലോറിക്കൾച്ചർ സെന്ററിൽ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകളായ നേന്ത്രൻ, കർപ്പൂരവല്ലി, യങ്കാമ്പി എന്നിവയുടെ തൈകൾ വിൽപ്പനയ്ക്കായി തയ്യാറാണ്. ആവശ്യമുള്ളവർ വിളിക്കേണ്ട ഫോൺ നമ്പർ 0471241379. ഇനി കമ്പോള നിലവാരം. വെളിച്ചെണ്ണ കൊച്ചി 8,000 രൂപ, വെളിച്ചെണ്ണ കോഴിക്കോട് 8,600 രൂപ, തൃശൂർ 8,100 രൂപ, കൊപ്ര കൊച്ചി 5,470 രൂപ, കോഴിക്കോട് 5,500 രൂപ, തൃശൂർ 5,590 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 72,000 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,000 രൂപ, ഗാർബിൾഡ് 72,000 രൂപ. ചുക്ക് മീഡിയം 16,500 രൂപ, ബെസ്റ്റ് 18,000 രൂപ. മഞ്ഞൾ സേലം 10,200 രൂപ, ഈറോഡ് 10,400 രൂപ. കൊച്ചി റബ്ബർ ആർ എസ് അഞ്ചാം ഗ്രേഡ് 14,100 രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് 14,400 രൂപ. കോട്ടയം റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് 14,100 രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് 14,400 രൂപ. കമ്പോള നിലവാരം കൊച്ചിയിൽ വെളിച്ചെണ്ണ 8,000 രൂപ, കൊപ്ര 5,470 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 2,000 രൂപ, പിണ്ണാക്ക് റോട്ടറി 2,000 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,000 രൂപ, ഗാർബിൾഡ് 72,000 രൂപ. ചുക്ക മീഡിയം 16,500 രൂപ, ബസ് 18,000 രൂപ. മഞ്ഞൾ നാടൻ 11,500 രൂപ, അടയ്ക്ക പുതിയത് 17,000-18,000 മധ്യേ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 150-200 മധ്യേ. ജാതിക്ക തൊണ്ടില്ലാത്തത് കിലോഗ്രാമിന് 250-360 മധ്യേ. ജാതിപത്രി കിലോഗ്രാമിന് 400-950 മധ്യേ. ഗ്രാമ്പു കിലോഗ്രാമിന് 745 രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് 14,100 രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് 14,400 രൂപ. ഒട്ടുപാൽ 9,100 രൂപ, ലാറ്റക്സ് 8,500 രൂപ. കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 31.4 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25.4 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 32.9, 25.8, കൊച്ചി 31.1, 23.8, ആലപ്പുഴ 31.8, 24.4, പുനലൂർ 32.2, 24, തിരുവനന്തപുരം 31.4, കുറഞ്ഞ താപനില 25.3 ഡിഗ്രി സെൽഷ്യസ്. കാർഷിക വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.
ഇതാ വേറെ എന്തെങ്കിലും മതി. ഇതെന്താ ചേട്ടാ ഇത്ര കുറിച്ച് രസമുള്ള മതിയോ? കൃഷിപ്പണി വിടുവാണോ? കൃഷിപ്പണിയല്ല, വിവരക്കെ വിടുകയാണ്. മണ്ണ് പരിശോധിപ്പിച്ചു. ഇനി മുതലാളി എത്ര വളം വേണോ അത്രയും മാത്രമേ വയലിടൂ. ആ കർഷക സഹോദരൻ, ഇന്ന് തന്നെ ജില്ലയിലെ അടുത്തുള്ള ഭൂമി പരീക്ഷണ ലബോറട്ടറിയിൽ തീർച്ചയായും മണ്ണ് പരിശോധിപ്പിക്കുക. മണ്ണിൽ പോഷകതത്വങ്ങളും ഈർപ്പവും ചെടിയുടെ വളർച്ചയും കണക്കിലെടുത്ത് ആവശ്യത്തിന് മാത്രം പോഷകതത്വം ചേർക്കുക. പിന്നെ മണ്ണിൽ സൾഫർ, സിങ്ക്, ബോറോൺ പോലുള്ള സൂക്ഷ്മ പോഷകങ്ങൾ ഉണ്ടോ എന്ന് നോക്കാൻ മറക്കരുത്. രാസവളത്തിന്റെയും ജൈവവളത്തിന്റെയും ശരിയായ ഉപയോഗം വഴി ഭൂമിയുടെ വളക്കൂർ നിലനിർത്തും, ഉൽപാദനം വർദ്ധിപ്പിക്കൂ, ചെലവ് കുറയ്ക്കൂ, വിലപ്പെട്ട വിദേശ നാണയം ലാഭിക്കാനും സഹായിക്കും. മന്ദഗതിയിൽ നൈട്രജൻ പുറത്തുവിടുന്ന രാസവളങ്ങൾക്ക് വേപ്പിൻ പിണാക്ക് കലർന്ന യൂറിയ പോലുള്ളവയ്ക്ക് മുൻഗണന നൽകൂ. പിന്നെ ഇലകളിൽ യൂറിയ തളിക്കുക. അല്ല ചേട്ടാ, ശരിക്കും ബുദ്ധിശാലി ആയല്ലോ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ജില്ലാ കൃഷി ഓഫീസർ അല്ലെങ്കിൽ കിസാൻ കോൾ സെന്റർ.